അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ. അള്ളാഹു കബൂലാക്കട്ടെ. അല്ലേ, പരിശുദ്ധമായ ശഅബാൻ മാസത്തിന്റെ 18ാമത്തെ രാവ്. അതോടൊപ്പം തന്നെ ഇന്ന് വെള്ളിയാഴ്ച രാവ് കൂടിയാണ്. പഞ്ചാര കുന്നിലെ തേന്മഴ പെയ്യുന്ന രാത്രി, അല്ലേ, ബറക്കത്തുള്ള രാത്രിയാണ്. അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ച രാവ് അള്ളാഹു വലിയ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരുന്ന രാവാണല്ലോ. അള്ളാഹു ഈ രാത്രിയുടെ മുഴുവൻ പോരുഷകളും നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഈ ശബ്ദം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആരെല്ലാം ഉണ്ടോ അവർക്കൊക്കെ നീ നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ, ഉമ്മമാര്, കഴിഞ്ഞ ദിവസം ഒരു ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞ ഒരു സങ്കടം ഞാൻ നമ്മുടെ പഴയ വീഡിയോ, മുമ്പത്തെ രാവിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. വലിയൊരു സങ്കടം, മക്കളുടെ വിഷയമൊക്കെ പറഞ്ഞിട്ട് ദ്വാരക്കാൻ ഏൽപ്പിച്ചു. അള്ളാഹു ഞങ്ങളുടെ മക്കളെയൊക്കെ നീ സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളും ആക്കി തരണേ അല്ലാ. എത്ര കൽബിൽ വിഷമം ഉണ്ടാവൂല്ലേ, സങ്കടം ഉണ്ടാവും. മക്കൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല, അനുസരിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ, അല്ലേ, നമ്മൾ പറയുന്നിടത്ത് നമ്മൾ പറഞ്ഞാൽ കേൾക്കേണ്ട, അനുസരിക്കേണ്ട നമ്മുടെ മക്കളല്ലേ, നമ്മളുടെ കൂടെ ജീവിക്കുന്നവർ, അവര് തോന്നിയതുപോലെ ജീവിക്കുന്നത് കാണുമ്പോൾ വലിയ സങ്കടമാണ്. അള്ളാഹു നമ്മുടെ ജീവിതമൊക്കെ റാഹത്തിലും സന്തോഷത്തിലും ആക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ മജ്ലിസിൽ നമുക്ക് വലിയ പവറുള്ള ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ല അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. നമ്മൾ മജ്ലിസുകളിൽ ഇടയ്ക്കിടയ്ക്ക് ചൊല്ലുന്ന ദിക്ർ കൂടിയാണ്. ആ ദിക്റിന് വലിയ പവർ ഉള്ളത് കൊണ്ടാണ് ആ ദിക്ർ നമ്മൾ ചൊല്ലുന്നത്. കാരണം നമുക്ക് ദുആ ചെയ്യാൻ, ഇജാബത്ത് ലഭിക്കാൻ കൂടുതൽ ഫലം കിട്ടുന്ന, ഇജാബത്തിന് കൂടുതൽ കാരണമാകുന്ന, സബബാകുന്ന ഒരു ദിക്റാണ് ഇൻഷാ അല്ലാഹ്. നമുക്ക് ഇന്നത്തെ മജ്ലിസിൽ ചൊല്ലി ദുആരക്കാം. എല്ലാവരും എൻ്റെ കൂടെ ദിക്ർ ചൊല്ലണം ഇൻഷാ അല്ലാഹ്. ലാ ഇലാഹ ഇല്ല അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين.
الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ ഞങ്ങളുടെ ദുആക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ ഈ പവിത്രമായ രാത്രിയിൽ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ് ഞങ്ങൾ കൈ ഉയർത്തുന്ന ഞങ്ങളുടെ ഈ തേട്ടം നീ തട്ടിക്കളയല്ലേ അല്ലാ നീ ഞങ്ങളെ പാഴാക്കല്ലേ അല്ലാ എല്ലാവരും ആത്മാർത്ഥമായ ഖൽബോട് കൂടിയിട്ട് ആമീൻ പറയണം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ നീ ഏറ്റെടുക്കണേ അല്ലാ പാപികളാണ് ദോഷികളാണ് ആഖിർ സമാനിലെ ചണ്ടിചവറുകളാണ് റഹ്മാനെ നീ ഞങ്ങളെ ഒന്ന് ഖബൂലാക്കണേ അല്ലാ ചൊല്ലിയ ദിക്റുകൾ മുഴുവൻ നിന്റെ പൊരുത്തമുള്ള അമാലുകളിൽ ചേർക്കണേ അല്ലാ ഇത് കാരണം ഞങ്ങളുടെ ദോഷങ്ങൾ മാപ്പാക്കണേ അല്ലാ പാപങ്ങൾ പൊറുക്കണേ അല്ലാ രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ രോഗികൾക്ക് ശിഫാ നൽകണേ അല്ലാ കടബാധ്യതകൾ തീർത്തു തരണേ റഹ്മാനെ സകല കടക്കിണിയിൽ നിന്നും മോചനം നൽകണേ അല്ലാ ഞങ്ങൾക്ക് നൽകിയതിൽ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ ഞങ്ങളുടെ ഭാര്യ മക്കൾ ഭർത്താക്കന്മാർ വീട് വാഹനങ്ങൾ തൊഴിലുകൾ ബിസിനസ്സുകൾ പഠനങ്ങൾ എല്ലാത്തിലും നീ പുരോഗതി നൽകണേ അല്ലാ സകല ശർറു ബലാ മുസീബാത്തുകൾ ഫിത്ന ഫസാദുകൾ ഇടങ്ങേറുകൾ ആപത്തുകൾ അപകടങ്ങൾ എല്ലാം നീ തട്ടിമാറ്റണേ അല്ലാ ഞങ്ങളെ നീ ഒന്ന് ഏറ്റെടുക്കണേ അല്ലാ റബ്ബേ ദുആ വസിയത്ത് ചെയ്ത പല മുഅ്മിനീങ്ങളും പല വിഷമങ്ങളും അനുഭവിക്കുന്നവരാണ് എല്ലാവർക്കും നീ മോചനം നൽകണേ അല്ലാ മൺമറഞ്ഞുപോയ ഞങ്ങളുടെ കാരണവന്മാർ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ലാ സാധുക്കളായ ഞങ്ങളെയും അവരെയും നിന്റെ ഇഷ്ടദാസന്മാരിൽ ചേർക്കണേ അല്ലാ ഈ പവിത്രമായ ദിവസങ്ങൾ ഞങ്ങൾ ഇന്ന് കൊഴിഞ്ഞു പോവുകയാണ് ഒരുപാട് അഅ്മാലുകൾക്ക് അവസരം നൽകണേ അല്ലാ വിശുദ്ധമായ റമദാനിലേക്ക് ഞങ്ങളെ നീ ചേർത്തു തരണേ അല്ലാ അവസാനം മരിക്കുന്ന സമയം ഈമാൻ സലാമത്തായി മുത്തുനബി തങ്ങളെ കണ്ട് പുഞ്ചിരിച്ച് കലിമ ചൊല്ലി മരിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ ആ ഹബീബായ നബി തങ്ങളുടെ ജിവാറിൽ നാളെ പരിശുദ്ധ സ്വർഗ്ഗത്തിലും നീ ചേർത്തു തരണേ അല്ലാ ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം നല്ല നല്ല രാത്രികളാണ് കഴിഞ്ഞു പോകുന്നത് അതുകൊണ്ട് എല്ലാ രാത്രികളിലും നമ്മൾ അല്ലാഹുവിൻ്റെ മുമ്പിലേക്ക് അടുക്കാൻ സമയം കണ്ടെത്തണം നമ്മുടെ മജ്ലിസുകളിൽ സ്ഥിരമായി പങ്കെടുക്കണം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാഹു ഖബൂലാക്കട്ടെ അടുത്ത മജ്ലിസിൽ കാണാം വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി